ചലഞ്ചേഴ്സ് യുണൈറ്റഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് വട്ടംകുളവും BDK പൊന്നാനി താലൂക്ക് കമ്മിറ്റിയും ഏഞ്ചൽസ് വിംഗും സംയുക്തമായി തൃശൂർ അമല മെഡിക്കൽ കോളേജ് ബ്ലഡ് സെന്റർ സഹകരണത്തോടെ വട്ടംകുളം സെന്ററിൽ വെച്ച് സന്നദ്ധ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. തുടർന്ന് ഷമീർ അനുസ്മരണ സദസ്സ് നടത്തി. വാർഡ് മെമ്പർ സുനിത MK, യൂസഫ്, ക്ലബ്ബ് ഭാരവാഹികൾ എന്നിവരും പങ്കെടുത്തു. സന്നദ്ധ രക്തദാന ക്യാമ്പിൽ 70 പേർ രജിസ്റ്റർ ചെയ്യുകയും 54 പേർ സന്നദ്ധ രക്തദാനം നിർവഹിക്കുകയും ചെയ്തു. താലൂക്കിലെ ഏറ്റവും അടുത്ത ആശുപത്രി നഗരിയായ തൃശൂരിലെ രക്തദൗർലഭ്യം ഒരു പരിധിവരെ പരിഹരിക്കുന്നതിന് അമല ബ്ലഡ് സെന്ററിന്റെ ശീതീകരിച്ച മൊബൈൽ രക്തശേഖരണ വാഹനത്തിൽ വെച്ച് നടത്തിയ ക്യാമ്പിലൂടെ സാധിക്കുന്നുണ്ടെന്ന് BDK പൊന്നാനി ഭാരവാഹികൾ പറഞ്ഞു. സമൂഹത്തിന് നന്മയാർന്ന സന്ദേശം കൈമാറുന്ന രക്തദാന ക്യാമ്പിൽ 25 പേർ അവരുടെ ആദ്യ രക്തദാനവും കൂടെ 3 വനിതകളും രക്തദാനം നിർവഹിച്ചു. ക്യാമ്പിന് ചലഞ്ചേഴ്സ് യുണൈറ്റഡ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് ഭാരവാഹികളും BDK സംസ്ഥാന ജില്ലാ താലൂക്ക് ഭാരവാഹികളും പൊന്നാനി താലൂക്ക് ആൻഡ് ഏഞ്ചൽസ് വിംഗ് കോർഡിനേറ്റർമാരും ചേർന്ന് നേതൃത്വം നൽകി. NCV ന്യൂസ്, എടപ്പാൾ.